കണ്ട അത് എൻ്റെ മോണ്ടൊക്കെ വീണു ഗൈസ്. എൻ്റെ കയ്യിൽ കുറച്ച് മാമോഅർത്തിൻ്റെ പാക്കറ്റ്സ് ഉണ്ട്. ഓൾറെഡി ഞാൻ അൺബോക്സ് ചെയ്ത് പൊട്ടിച്ച്. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അങ്ങനെ ചെറിയൊരു ഗ്യാപ്പിന് ശേഷം നമ്മൾ വീണ്ടും ഒരു ഹോൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തമ്മിലിട്ടിരിക്കുന്നത് പോലെ തന്നെ നമ്മളുടെ മാമഅർത്ത് പ്രൊഡക്റ്റിൻ്റെ കുറച്ച് ഐറ്റംസ് ഒക്കെ വന്നിട്ട് ഒരു 3 ആഴ്ചത്തോളം ആയി. അപ്പം അതൊക്കെ ഒന്ന് യൂസ് ചെയ്ത് എനിക്ക് എന്താണോ പേഴ്സണലി തോന്നിയിട്ടുള്ളത് അങ്ങനെ ആ ഒരു അഭിപ്രായം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ നിങ്ങൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന പ്രൊഡക്ട്സിനെയൊക്കെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പം അതൊക്കെ ഓൾറെഡി ഞാൻ അൺബോക്സ് ചെയ്തു യൂസ് ചെയ്തതാണ് കേട്ടോ. അപ്പം പ്രൊഡക്ട്സ് വന്നിട്ടുള്ളതൊക്കെ കണ്ടില്ല, പാക്കറ്റ്സ് ഒക്കെ പോയി, ചിലതിൻ്റെയൊക്കെ ബോക്സ് ഒക്കെ ഒഴിവാക്കി. ഓക്കെ, അപ്പം നമുക്ക് തന്നെ നമ്മൾ 4 പ്രൊഡക്ട്സാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം 4 പ്രൊഡക്ട്സിൽ ഫസ്റ്റ് തന്നെ 2 സെറ്റ് ആയിട്ടുള്ള പ്രൊഡക്ട്സിൻ്റെ റിവ്യൂ ഞാൻ പറഞ്ഞുതരാം. ഞാനിത് ജസ്റ്റ് ഒന്ന് നമുക്ക് ബോക്സിൽ നിൽക്കുന്ന ഇളക്കിയെടുക്കാം. ഇളക്കിയത് ഞാനിപ്പോൾ ഒന്ന് നിങ്ങളൊക്കെ ഒന്ന് വെച്ച് കാണിക്കാൻ വിചാരിച്ച് വെച്ചാൽ, പക്ഷേ ഇപ്പോൾ വിചാരിച്ച് വേണ്ടാന്ന്, ആകെ പൊട്ടിപ്പൊളിഞ്ഞ് ഓക്കെ ഇതാക്കണ്ട. ഇത് രണ്ടെന്ന് വെച്ചാൽ നമ്മുടെ മാമഅർത്തിൻ്റെ റോസ്മേരി ഹെയർ ഗ്രോത്ത് ഓയിലും അതുപോലെ തന്നെ റോസ്മേരിൻ്റെ തന്നെ ഷാമ്പൂവും കൂടെയാണ് കേട്ടോ. 2 സെറ്റായിട്ട് വന്നേക്കുന്നത്. ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് റോസ്മേരി. അപ്പോൾ റോസ്മേരി ട്രെൻഡിങ് ആയതുകൂടി തന്നെ അതിൻ്റെ പല ഫേക്ക് ആയിട്ടുള്ള ഡ്യൂപ്ലിക്കേറ്റ് ബ്രാൻഡ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഫേക്ക് ആയിട്ടുള്ള ഒന്നിലും പോലും നമ്മൾ ആദ്യമേ ഞാൻ എൻ്റെ ഷോർട്സിൽ നോക്കിയാൽ കാണാം റോസ്മേരിയുടെ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരിൻ്റെ ഒരു സ്പ്രേ പ്രൊഡക്റ്റിനെ പറ്റി ഞാൻ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ അടിപൊളി പ്രൊഡക്റ്റാണ്. ഞാൻ ഒരു 2 months കണ്ടിന്യൂസ് യൂസ് ചെയ്തു. എനിക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടി. ഞാനിപ്പോൾ വീണ്ടും പുതിയ ബോട്ടിൽ മേടിച്ച് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിൽ നല്ലൊരു റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ റോസ്മേരിൻ്റെ തന്നെ മാമഅർത്തിൻ്റെ ഈ 2 സാധനം കൂടെ മേടിച്ച് യൂസ് ചെയ്യാൻ എന്ന് വിചാരിച്ചത്. ഇതിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ക്യാപ്പ് മൂടി ഒക്കെ വരുന്നുണ്ട്. ഇത് നമുക്കിങ്ങനെ പോകണ്ട, ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും കാണാൻ പറ്റുന്നുണ്ട്. പ്രസ് ചെയ്യുമ്പോഴത്തേക്കുമാണ് നമ്മളിങ്ങനെ ചരിച്ചിട്ട് പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ കോമ്പിലേക്ക് എണ്ണ വരും. അപ്പം നമുക്കത് ഇങ്ങനെ ചെയ്തിട്ട് കണ്ട അത് എൻ്റെ മോണ്ടൊക്കെ വീണു ഗൈസ്. അപ്പം അത് കുഴപ്പമില്ല. അങ്ങനെ കോമ്പ് ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ മിറർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കണ്ട ആക്കി കഴിഞ്ഞാൽ നമ്മളുടെ സ്കാൽപ്പിൽ, നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് കയറി പിടിക്കും. ഭയങ്കര ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റാണ്. നമ്മളുടെ മുടി കൊഴിച്ചിൽ നിൽക്കും, മുടി ഗ്രോ ചെയ്യും, നന്നായിട്ട് മുടി വളരും. എന്ന് വെച്ചാൽ തഴച്ച് വളരും എന്നല്ല, സമയമെടുത്ത് മുടി വളരും. മുടി കൊഴിച്ചിലാണല്ലോ നമുക്ക് മുടി നല്ല ലെങ്തായിട്ട് വളർന്നില്ലേലും മുടിയുടെ കൊഴിഞ്ഞു പോകുന്നത് നിന്നാൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ്. അതേപോലെ നല്ലൊരു തിക്നെസ് കിട്ടുമെന്ന് പറയും. പക്ഷെ എനിക്ക് തിക്നെസ് ആയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് മുടി കൊഴിച്ചിൽ കുറവുണ്ട്, അതുപോലെ ഹെയർ ഗ്രോത്തും ഉണ്ട്. പിന്നെ വന്നിട്ട് താണ്ടേ നമ്മളുടെ മാമഅർത്തിൻ്റെ തന്നെ ഷാമ്പു, റോസ്മേരി ആൻറ്റി ഹെയർ ഫോൾ ഷാമ്പു ആണ്. നമ്മൾ ഈ ഓയിൽ യൂസ് ചെയ്യുമ്പം ഈ ഷാമ്പു കൂടെ നമ്മൾ എന്തൊരു സാധനം പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ ഒരു ഓയിലിൻ്റെ കേസാണെങ്കിൽ തന്നെ നമ്മൾ ഈ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും ഷാമ്പു യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ ആ ഒരു സെയിം പ്രൊഡക്റ്റിന് ഷാമ്പു കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും അങ്ങനെ യൂസ് ചെയ്യുന്നതായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത്. ഈ ഷാമ്പുവിനെ പൊട്ടിച്ചിട്ടില്ല, കാരണം ഓൾറെഡി എൻ്റെ കയ്യിൽ ഞാൻ വേറെ മേടിച്ചൊരു ഷാമ്പു ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടില്ല, അത് കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പൊട്ടിക്കാൻ വിചാരിച്ചു. അപ്പം ഇങ്ങനെ ലോക്കൊക്കെ ഉണ്ടേ, ഇത് പൊട്ടിക്കുക. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ട ഇതിങ്ങനെ ഊരി വെച്ചാൽ മതി. എന്നിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ലോക്ക് ഉണ്ട്. നേരത്തെ യൂസ് ചെയ്തുകൊണ്ട് എനിക്ക് അത് അറിയാം കേട്ടോ. ഇത് ലോക്കാണ്. അപ്പം ഇങ്ങോട്ട് ചെയ്യുമ്പോൾ ലോക്ക് മാറും. കണ്ടോ, ഈ ഒരു ടെക്സ്ചറാണ് കേട്ടോ വരുന്നത്. തലയിൽ തേക്കുമ്പോൾ ഇതിങ്ങനെ ഇരുന്നാലും നമ്മൾ തലയിൽ ഇങ്ങനെ തേക്കുമല്ലോ, നന്നായിട്ട് തേച്ച്, നമ്മൾ നനഞ്ഞ മുടിയിലാണല്ലോ തേക്കുന്നത്. അങ്ങനെ തേച്ച് പിടിക്കുമ്പോൾ എന്താ പറ്റിയെന്നറിയോ, നല്ല പത വരും. നമ്മൾ ഈ സോപ്പൊക്കെ ഇട്ട് തേക്കുമല്ലോ, അതേപോലെ നല്ല പതഞ്ഞ് കയറി നമുക്ക് നന്നായിട്ട് ഇങ്ങനെ പതച്ചിട്ട് കഴുകി കളയും. അപ്പം ഈ 2 സാധനം അടിപൊളിയാണ്. ഞാൻ എൻ്റെ പേഴ്സണൽ യൂസിൽ പറയാണ്, എല്ലാവർക്കും പറ്റും, അടിപൊളി സംഭവമാണ്. പിന്നെ റേറ്റ് നമുക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണല്ലോ. ഇതിന് വന്നിട്ട് 419 രൂപയാണ്, 419 ഈ ഒരു ഓയിലിന് മാത്രം. അതുപോലെ നമ്മളുടെ ഈ ഒരു ഷാമ്പുവിന് വന്നിട്ട് 349, 349. അപ്പം കുറച്ച് റേറ്റ് ഉണ്ട്, എന്നാൽ നമുക്ക് അഫോർഡബിളി മേടിക്കാൻ പറ്റുന്ന സംഭവമാണ്. നമുക്ക് 2 മാസമൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട് ഈ ഒരു ബോട്ടിൽ എണ്ണയുടെ.
കാരണം നമുക്ക് എല്ലാ ദിവസവും തേക്കേണ്ട, ആഴ്ചയിൽ 3 ദിവസമൊക്കെ തേച്ചാൽ മതിയാവും. അപ്പം ആ 2 സാധനം കഴിഞ്ഞു. ഇത് നമ്മുടെ ബോക്സാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ഞാൻ ഒട്ടും റെക്കമെൻഡ് ചെയ്യാത്തൊരു സാധനമാണ് അലോവേറ ജെൽ. മാമഎർത്തിൻ്റെ തന്നെ അലോവേറ ജെൽ. ഈ അലോവേറ ജെൽ എനിക്ക് സ്കിന്നിന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് ഈ ജെൽ തേച്ചിട്ട് ഒരു 15 മിനിറ്റ് അതിന് വാഷ് ചെയ്ത് കളയുമ്പോൾ തന്നെ എനിക്ക് സ്കിന്നൊക്കെ നന്നായിട്ട് സ്മൂത്ത് ആയിട്ടുണ്ട് തോന്നാറുണ്ട്. എൻ്റെ ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. അത് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു മാമഎർത്ത് എന്ന് പറയുന്ന നല്ല അടിപൊളി ബ്രാൻഡാണ്. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. അത് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ജെല്ലും മേടിച്ചത്. പക്ഷേ ഈ ജെൽ എനിക്ക് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. സംഭവം ഇത് മുഖത്തേക്ക് ഇട്ട് കഴിയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ടൊരു നീറ്റൽ തോന്നുന്നുണ്ട്. ആ നീറ്റൽ ഒരു 3-4 സെക്കൻഡ് വരെ നിൽക്കുന്നുള്ളൂ. അത് പെട്ടെന്ന് പോകുന്നുണ്ട്. പക്ഷേ ഇടുന്ന ടൈമിലൊരു നീറ്റൽ. അതുപോലെ ഇതിൻ്റെ സ്മെല്ല് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ മാമഎർത്ത് ആയതുകൊണ്ട് നാച്ചുറൽ ആവും എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ എന്തൊക്കെയോ അധികം കെമിക്കൽസ് കാര്യങ്ങളൊക്കെ ചേർന്നിട്ടുണ്ട്. അത് ആ സ്മെല്ലിൽ നിന്ന് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ ഇത് വന്നിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. വലിയ തിക്നെസ് ഒന്നുമില്ല, ഇച്ചിരി വാട്ടർ പോലെയാണ്. എന്താ പക്ഷെ എന്തോ എനിക്ക് അത്ര ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. അപ്പം നിങ്ങൾ അലോവേറ ജെല്ലൊക്കെ ഇങ്ങനെ വാങ്ങിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മാമഎർത്തിൻ്റെ നോക്കണ്ട. കാരണം ഒട്ടും എൻ്റെ സ്കിന്നെന്ന് വെച്ചാൽ ഒരുവിധ സാധനങ്ങളെല്ലാം പറ്റുന്നൊരു സ്കിന്നാണ് എൻ്റെ. കാരണം അതിനനുസരിച്ചുള്ള കുറവുകളൊക്കെ ഉണ്ട് സ്കിന്നിന്. പക്ഷെ എല്ലാം പറ്റും. ബട്ട് ഈ സാധനം നോ. ഓക്കെ, അടുത്ത ലാസ്റ്റ് പ്രൊഡക്റ്റാണ്. നാലാമത്തെ പ്രൊഡക്റ്റ് വന്നിട്ട് മാമഎർത്തിൻ്റെ തന്നെ ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ മേടിച്ചത്. ഞാൻ മാമഎർത്തിൻ്റെ ലിപ്സ്റ്റിക്ക് ആദ്യമായിട്ടാണ് മേടിക്കുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് അവക്കോഡോ ആൻഡ് വിറ്റാമിൻ ഇ ഉള്ളൊരു ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ് നമ്പറൊക്കെ ഞാൻ ഈ ലിപ്സ്റ്റിക്ക് ജസ്റ്റ് 2 വട്ടം യൂസ് ചെയ്തോളൂ. ന്യൂഡ് കളറാണ്. കാർണേഷൻ ന്യൂഡ് 01 അതാണ് ഈ ഇതിൻ്റെ കളറ്. മാമഎർത്തിൻ്റെ ആദ്യമായിട്ടാണ് കേട്ടോ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നത്. പക്ഷേ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടമായി. ഇത് വന്നിട്ട് ഒരു ബ്രൗൺ കളറല്ല, ഒരു മെറൂൺ അല്ല, ബ്രൗൺ അല്ല, റെഡ് അല്ല, ഒരു നമ്മളൊക്കെ സ്കിൻ എൻ്റെ എന്ന് വെച്ചാൽ മീഡിയം സ്കിൻ ടൂണാണ്. ചില സമയത്ത് ഭയങ്കര ഡാർക്കായിട്ടൊക്കെ, ചില സമയത്ത് ഒരു മീഡിയം ഗ്ലോ ഒക്കെ വന്നിട്ടുള്ള സ്കിന്നാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി യൂസ് ചെയ്തതിന് ശേഷം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ എല്ലാ സ്കിന്നോട് പോകും. ഇപ്പം എൻ്റെ സ്കിന്നോട് മാച്ച് ആണെന്നുണ്ടെങ്കിൽ ഫെയർ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ നല്ല അടിപൊളിയായിരിക്കും ഇത് ചുണ്ടിലൊക്കെ തേക്കുമ്പം. അതേപോലെ ഇച്ചിരി ഡസ്കി ആയിട്ടുള്ള ഡാർക്ക് എൻ്റെയൊക്കെ ആ ഒരു ഷെയ്ഡ് വരുന്ന ആൾക്കാർക്കും നന്നായിട്ട് പോകും കേട്ടോ. ഈ ഒരു ഷെയ്ഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്രീമിയാണ്, ക്രയോൺ പോലത്തെ ഒരു ക്രീമി ഷെയ്ഡാണ് വരുന്നത്. കണ്ട, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി. ഇപ്പം ഞാൻ ഓൾറെഡി ലിപ്സ്റ്റിക്ക് തേച്ചിട്ടുണ്ട്. ഞാൻ ഇട്ടേക്കുന്ന ഈ ലിപ്സ്റ്റിക്കല്ല, വേറെ ലിപ്സ്റ്റിക്കാണ്. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ പുറത്തൊന്നും കൂടെ ഒന്ന് എഴുതാം. ലിപ്സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ കേട്ടോ. ഒരുപാട് ഞാൻ വരുത്തിയേക്കും. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഷൈ ആയിരുന്നു ലിപ്സ്റ്റിക്കൊക്കെ അധികം തേക്കാനൊക്കെ ആയിട്ട്, ഒരു നാണക്കേടും സംതിങ് ലൈക്ക് ദാറ്റ്. പക്ഷെ ഇപ്പം എനിക്കിങ്ങനെ വരുത്തിയേക്കുന്ന പൂഷനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തേക്കരുതെന്ന് പറയും, പക്ഷേ മൈൻഡ്. അപ്പം ഈ ഒരു സമയം ഇതിൻ്റെ കാണാൻ നല്ല രസമാണ്. നല്ല വൈറ്റ് ഒരു മാർക്കർ പെന്നൊക്കെ ഉണ്ടല്ലോ, അതേക്കെ പോലുള്ളൊരു പെന്നിൻ്റെ കണക്ക്. ഓക്കെ, അപ്പം ഈ ലിപ്സ്റ്റിക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 01 കാർണേഷൻ ന്യൂഡ് അതാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ മേടിക്കും. നല്ലൊരു ഫെയർ തൊട്ട് ഡസ്കി സ്കിൻ ടൂണിന് വരെയും മാച്ചായിട്ട് പോകുന്നൊരു അടിപൊളി ഷെയ്ഡാണ്. ന്യൂഡ് ഷെയ്ഡാണ്. ക്രീമി ക്രയോൺ ടൈപ്പാണ്. ക്രീമി അതായത് പറ്റി പിടിച്ചങ്ങിരുന്നോളും, പോത്തില്ല, ലോങ് ലാസ്റ്റിംഗ് ആണ്. പക്ഷേ വാട്ടർ പ്രൂഫ് ഒന്നുമില്ല. നമ്മൾ ചുണ്ടുള്ളിലാക്കുമ്പോൾ നന്നായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പോവും. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്തെടുക്കേണ്ടി വരും. അപ്പം മെയിനായിട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നൊരു സാധനമാണ് നമ്മുടെ റോസ്മേരിൻ്റെ ഈ ഒരു 2 ഐറ്റം. അടിപൊളിയാണ്. ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. നിങ്ങൾ മുടി കൊഴിച്ചിൽ കൊണ്ട് വിഷമിക്കുന്ന ആൾക്കാരാണെങ്കിൽ മസ്റ്റായിട്ടും 1 മാസമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടും. പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല. 1 ആഴ്ച 2 ആഴ്ച തേച്ചാലൊന്നും റിസൾട്ട് കിട്ടില്ല. 2ാമത്തെ ആഴ്ച തൊട്ട് നമുക്ക് മുടി കൊഴിച്ചിൽ കുറവുണ്ടല്ലോ എന്നൊരു മൈൻഡിൽ ഇങ്ങനെ തോന്നൽ വരും. 1 മാസം കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ ഈ ഒരു ലിപ്സ്റ്റിക്കും എല്ലാവർക്കും സ്കിൻ ടോണിൽ ചേർന്ന് പോകും. ഈ സാധനം വേണ്ട. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ട്. ഹോണസ്റ്റി ആയിട്ടുള്ള റിവ്യൂ ആണ്, വെറുതെ ഫേക്ക് ആയിട്ടോ കാര്യങ്ങളൊന്നും പറയല്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെടാമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും ആ നോട്ടിഫിക്കേഷനൊക്കെ ഒന്ന് ഓണാക്കിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു ആൻഡ് ബൈ.